നമസ്കാരം. വ്യവസായ മന്ത്രി ഇ പി ജയരാജന്റെ സഹധർമ്മിണി പി കെ ഇന്ദിര ബാങ്കിലെത്തി ലോക്കർ തുറന്ന വിഷയവും ലോക്കർ തുറന്ന ആരോപണം തുറന്നുവെന്ന് പറയുന്നു, അല്ലെങ്കിൽ തുറന്നത് ഈ ദിവസമാണ്, അല്ലെങ്കിൽ കുട്ടികളുടെ പെരുന്നാളിന് മുന്നോടിയായി ആഭരണം എടുക്കാൻ തുറന്നതാണ്, അല്ലെങ്കിൽ ക്വാറന്റൈനിലായിരുന്നില്ല, കോവിഡ് പോസിറ്റീവ് അല്ല, ഇങ്ങനെ ഒരുപാട് വാർത്തകൾ കഴിഞ്ഞ് കുറെ ദിവസമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വാർത്ത നൽകിയതിന് മലയാള മനോരമ പത്രത്തിനെതിരെ ഇ പി ജയരാജൻ സഖാവ് വക്കീൽ നോട്ടീസും അയച്ചിട്ടുണ്ട്. വാർത്ത ഉടനെ തിരുത്തി നൽകിയില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കും. 50 ലക്ഷം രൂപ നഷ്ടപരിഹാരമായി മാനനഷ്ട കേസ് എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ ദിവസമൊക്കെ വാർത്ത കണ്ടു. എന്തൊക്കെയായാലും ശരി, നിജസ്ഥിതി എന്താണ് എന്ന് കൃത്യമായി അറിയില്ല എങ്കിലും അന്വേഷണ ഏജൻസി ഈ ഒരു വിഷയം കാര്യമായി എടുത്ത് അന്വേഷിക്കുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇതുമായി ബന്ധപ്പെട്ട് ബാങ്കിനോട് അന്വേഷണ ഏജൻസി വിശദീകരണം തേടും, അല്ലെങ്കിൽ തേടി എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. മന്ത്രി ഇ പി ജയരാജന്റെ ഭാര്യ പി കെ ഇന്ദിര ക്വാറന്റൈനിൽ ലംഘിച്ചു എന്ന ആരോപണത്തിൽ വിവാദം പുതിയ വഴിത്തിരിവിലേക്ക് എത്തുകയാണ്. മന്ത്രിയുടെ ഭാര്യ ബാങ്കിലെത്തി ലോക്കർ തുറന്നതിനെ കുറിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ബാങ്ക് അധികൃതരോട് വിശദീകരണം തേടി എന്ന നിലയ്ക്കുള്ള വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. ഇവരുടെ ബാങ്ക് ലോക്കറിന്റെ വിശദാംശങ്ങളും കേരള ബാങ്ക് കണ്ണൂർ റീജിയണൽ മാനേജറോട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജയരാജന്റെ മകൻ ലൈഫ് മിഷൻ പദ്ധതിയിൽ കമ്മീഷൻ വാങ്ങിയെന്ന ആരോപണത്തിന് പിന്നാലെയാണ് പി കെ ഇന്ദിര ബാങ്കിലെത്തി ക്വാറന്റൈൻ ലംഘിച്ച് ബാങ്കിലെത്തി ലോക്കർ തുറന്നു എന്ന ആരോപണം ഉയർന്നു വന്നത്. ബാങ്കിന്റെ മുൻ സീനിയർ മാനേജർ കൂടിയായ ഇന്ദിര ലോക്കർ എടുത്തത് എന്നാണ്, അല്ലെങ്കിൽ അവസാനം തുറന്നത് എന്നാണ്, അവരുടെ പേരിൽ വേറെ ലോക്കറുണ്ടോ, ബാങ്കിലെ 4 ലോക്കറുകളുടെ താക്കോൽ നഷ്ടപ്പെട്ടിട്ടും പുതിയ താക്കോൽ ഉണ്ടാക്കാത്തത് എന്തുകൊണ്ട് തുടങ്ങിയ വിവരങ്ങളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ ബാങ്കിനോട് ചോദിച്ചിരിക്കുന്നത്. അത് കൃത്യമായ ഒരു ചോദ്യാവലിയാണ്. കൃത്യമായ എന്നാണ് ലോക്കർ എടുത്തത്, എപ്പോഴൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്, ഇവരുടെ പേരിൽ വേറെ ലോക്കറുണ്ടോ, ബാങ്കിലെ 4 ലോക്കറുകളുടെ താക്കോൽ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നു, എന്നിട്ടും പുതിയ ലോക്കർ എന്താണ് ഉണ്ടാക്കാത്തത് തുടങ്ങിയ ചോദ്യങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. കേരള ബാങ്ക് കണ്ണൂർ ശാഖയിൽ ഇക്കഴിഞ്ഞ 10ാം തീയതി ഉച്ചയ്ക്കാണ് പി കെ ഇന്ദിര എത്തി ലോക്കർ തുറന്നതായി ആരോപണം ഉയരുന്നത്. മാത്രമല്ല സ്ഥിരം നിക്ഷേപങ്ങളിൽ ചില ഇടപാടുകൾ നടത്തുകയും ചെയ്തു. ലോക്കർ തുറന്നു എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. കയ്യിലുണ്ടായിരുന്ന 1 പവൻ സ്വർണ്ണമാല തൂക്കി നോക്കുകയും ചെയ്തു. സംഭവത്തെ തുടർന്നാണ് ബാങ്കിലെ 3 ജീവനക്കാർ ക്വാറന്റൈനിൽ പോയി. അതിന്റെ CCTV ദൃശ്യങ്ങൾ, ഇവർ ബാങ്കിലെത്തിയതിന്റെ CCTV ദൃശ്യങ്ങളും ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധിക്കുമെന്നാണ് അറിയുന്നത്. മകന് സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി സ്വപ്ന സുരേഷുമായി ബന്ധമുണ്ട് എന്ന വിവരം പുറത്തു വന്നതിനെ തുടർന്നാണ് ഭാര്യ ബാങ്കിലെത്തി ലോക്കർ തുറന്നതെന്ന് കണ്ണൂർ DCC അധ്യക്ഷൻ സതീശൻ പാച്ചേനി ആരോപിച്ചു. അദ്ദേഹം തുടക്കം മുതൽ തന്നെ ഈ ഒരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്. മകൻ പെടും എന്നുറപ്പായപ്പോൾ അമ്മ ബാങ്കിലെത്തി ലോക്കർ തുറന്ന് അതിലുള്ള എന്തൊക്കെയോ മാറ്റുകയും എന്തൊക്കെയോ ക്രയവിക്രയങ്ങൾ നടത്തുകയും ചെയ്യുന്നു എന്നാണ് സതീശൻ പാച്ചേനി പറയുന്നത്. ഇതിപ്പോൾ സതീശൻ പാച്ചേനിയുടെ ആരോപണമാണോ, പൊതുവെ മാധ്യമങ്ങളൊക്കെ പറയുന്ന വാർത്തകളും ഒക്കെ ചേർത്ത് വെച്ച് നോക്കുമ്പോൾ എന്തോ ഒരു ദുരൂഹത ഇതിലുണ്ട് എന്നാണ് തോന്നുന്നത്. കൃത്യമായി അറിയില്ല. എന്തൊക്കെയായാലും ലോക്കർ തുറക്കാനുള്ള അധികാരം എന്തായാലും ലോക്കറിന്റെ ഉടമസ്ഥയായ മന്ത്രിയുടെ പത്നിക്കുണ്ട്, അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷേ മകൻ ഈ ജെയ്സൺ രാജ് എന്ന് പറയുന്ന വ്യക്തി ആരോപണ വിധേയനായി കൈക്കൂലി അല്ല കമ്മീഷൻ 2 കോടി രൂപയോളം കമ്മീഷൻ വാങ്ങി, 1 കോടി എന്ന് പറയുന്നുണ്ട്, 2 കോടിയോളം വാങ്ങിയെന്നും പറയുന്നുണ്ട്. എന്താണ് എത്രയാണെന്ന് വാങ്ങിയവർക്കല്ലേ അറിയും. അപ്പോൾ അത് വാങ്ങിയതിന് ശേഷം ആണ് ഈ പി കെ ഇന്ദിര ജയരാജന്റെ ഭാര്യ ഇതുപോലെ ബാങ്കിലെത്തി ലോക്കർ തുറക്കുകയും ക്രൈവിക്രയം നടത്തുകയും ചെയ്തത് എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ആളുകൾ, സതീശൻ പാച്ചേനി, DCC പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ ആരോപിക്കുന്നത്. മന്ത്രിയും ഭാര്യയും പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണെന്ന് പറയുന്നു. മാത്രമല്ല കഴിഞ്ഞ ദിവസവും വാർത്ത നൽകിയിരുന്നു, ചില മാധ്യമങ്ങളൊക്കെ നൽകിയിരുന്നു, സ്വപ്ന സുരേഷും ജെയ്സൺ രാജും ചേർന്ന് ഒരു പാർട്ടി നടത്തിയതിനെ കുറിച്ചൊക്കെ. അപ്പോൾ ഇതിന്റെയൊക്കെ ചിത്രങ്ങളും പുറത്തു വരുന്നുണ്ട്. അത് യഥാർത്ഥമായ ചിത്രങ്ങളാണോ, അല്ലെങ്കിൽ ഏത് രീതിയിൽ അത് പ്രചരിച്ചു എന്നൊന്നും നമുക്കറിയില്ല. എന്തൊക്കെയായാലും ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ഇ പി ജയരാജൻ കൂടി പെട്ടിരിക്കുകയാണ്. സ്വർണ്ണക്കടത്ത് വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഇപ്പോൾ കെ ടി ജലീൽ സ്വർണ്ണക്കടത്തിന്റെ ഒരു ഭാഗമായ വിഷയം ഈ ഖുറാൻ കടത്തും അതുപോലെ ഈന്തപ്പഴവും ഖുറാനും അതും ഇതുമൊക്കെയായിട്ട്. അപ്പോൾ 2 മന്ത്രിമാരാണ് പ്രധാനമായും ഇപ്പോൾ ആരോപണ വിധേയരായിരിക്കുന്നത്. ഇതിനിടയിൽ മന്ത്രി എ സി മൊയ്തീനെ കൂടെ ഒന്ന് പെടുത്താൻ അനിൽ അക്രെ MLA നോക്കി. അദ്ദേഹം നേരിട്ട് പെടുമോ എന്നുള്ള കാര്യം അറിയില്ല. എന്തൊക്കെയായാലും ഇതാകെ കുഴഞ്ഞു മറിയുന്ന കേസാണെന്നാണ് മനസ്സിലാകുന്നത്. ഇങ്ങനെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ 8 മാസം എന്നൊക്കെ പറയുന്നത് വളരെ കുറച്ച് പീരീഡേ ഉള്ളൂ ഇനി ഇടതുപക്ഷ സർക്കാരിന്. തുടർഭരണം എന്നൊക്കെ പറഞ്ഞ് നിലവിളിച്ചുകൊണ്ടിരിക്കുന്ന ചില സഖാക്കളുണ്ട്. ഈ സഖാക്കളൊക്കെ ഇപ്പോൾ ന്യായീകരിച്ച് മടുത്തിരിക്കുകയാണ്. ഇനി എങ്ങനെ ന്യായീകരിക്കും, ആര് ന്യായീകരിക്കും? കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലൊക്കെ വന്നിരുന്ന ഇടതുപക്ഷ നേതാക്കൾ എന്തൊക്കെയോ വിളിച്ചു പറയുന്നത് കേട്ടു, എന്തൊക്കെയോ അറ്റവും നിലയുമില്ലാതെ എന്തൊക്കെയോ വിളിച്ചു പറയുന്നത് കേട്ടു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ന്യായീകരിച്ച് ഇവരൊരു പരവുമായിരിക്കുകയാണ്. അവർക്ക് എന്ത് ചെയ്യണം എന്നറിയാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ. എന്തായാലും ഇ പി ജയരാജന്റെ വിഷയത്തിൽ ഇപ്പോൾ കണ്ണൂർ ബാങ്കിനോട്, ജില്ലാ സഹകരണ ബാങ്കിനോട് ഇപ്പോൾ ED അതിന്റെ വിശദാംശങ്ങൾ തേടിയിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ അതിന്റെ റിപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ ലഭിക്കും. അന്നേരം അറിയാം എന്താണ് സംഭവിച്ചത്. ഇനി മകന്റെ കുട്ടികളുടെ, അല്ലെങ്കിൽ പേരക്കുട്ടികളുടെ സ്വർണ്ണാഭരണം എടുക്കാൻ വന്നതാണെങ്കിൽ തന്നെ 25-ാം തീയതി 26-ാം തീയതി മറ്റേയാണ് പിറന്നാളെന്ന് പറയും.
അപ്പോൾ അതിന് ഇത്രയും ദിവസം മുമ്പേ 15 ദിവസം മുമ്പേ ഇതൊക്കെ എടുത്തു വെക്കണമോ തലേ ദിവസമോ തലയ്ക്ക് തലേന്നോ അല്ലെങ്കിൽ 5 ദിവസം മുമ്പോ എടുത്തു വെച്ചാൽ പോരെ എന്ന സ്വാഭാവികമായ ഒരു ചോദ്യം വരുന്നുണ്ട് എന്തൊക്കെയായാലും നമ്മൾ ചോദ്യങ്ങളൊന്നും ചോദിക്കുന്നില്ല ചോദ്യങ്ങളൊക്കെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കേന്ദ്ര ഏജൻസികളും ചോദിച്ചുകൊള്ളും പി കെ ഇന്ദിരയും മന്ത്രി ജയരാജനും അല്ലെങ്കിൽ മകനും അതുപോലെയുള്ള ആളുകളൊക്കെ അതിന് കൃത്യമായി ഉത്തരം നൽകിയാൽ മാത്രം മതി പിന്നെ പോകുമ്പോൾ ധൈര്യമായി പോവുക തലയിൽ മൂണ്ടിട്ട് പോകാതിരിക്കുക ചങ്കൂറ്റത്തോടെ പോവുക ജയരാജനോട് പിന്നെ അത് പറയേണ്ട കാര്യമില്ല അദ്ദേഹം ചങ്കൂറ്റത്തോടെ തന്നെ പോകും കാര്യങ്ങൾ നോക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല വെബ് ഡെസ്ക് പത്തുമണി ന്യൂസ്.